എൻ്റെ എല്ലാ ചങ്ക് കൂട്ടാറും കടൽ ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോ ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ എഞ്ചിന്, അതായത് പണിക്ക് കൊണ്ടുപോകുന്ന എഞ്ചിനാണ്. കടലിൽ പണിക്ക് കൊണ്ടുപോകുന്ന എഞ്ചിന് നമ്മൾ മൊത്തത്തിൽ പൊളിച്ചിട്ട് പണിയാൻ പോവുക, മൊത്തത്തിൽ പൊളിച്ച് പൂട്ടാൻ പോകും. അപ്പോൾ നമ്മുടെ ശ്യാമങ്ങളുടെ വർക്ക്ഷോപ്പിലാണ്. ഈ ചേട്ടനെ അറിയാമല്ലോ, നമ്മളെ വീഡിയോയിലൊക്കെ ഉണ്ട്. എന്നാൽ ഈ ചേട്ടൻ ഭീകരനാണ്, നമ്മുടെ എഞ്ചിന് ഡ്രൈവ് ചെയ്ത ഭീകരൻ. അപ്പോൾ ഇന്ന് വർക്ക്ഷോപ്പ് ബ്ലോഗാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയറിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. ഇത് നമ്മുടെ വൈശാഖ ചേട്ടനാണ്, അത് വിഷ്ണു ചേട്ടൻ. രണ്ടുപേരെയും ചേട്ടൻ അനിയനെയൊന്നും അല്ല, പേരൊക്കെ ഏകദേശം ഒന്നുപോലെയാണ്. ഇതെന്തോ ഇപ്പോൾ അയക്കണേ കാർപ്പറ്റർ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്നൊരു നല്ല പണി വന്നത്. അതിൻ്റെ സന്തോഷത്തിലാണ് രണ്ടുപേരും. വേറെ ഓരോ സാധനങ്ങൾ അവിടെ അയച്ചെടുക്കുകയാണ്. ഞാൻ ഒടുവിൽ പറഞ്ഞുതരാം ഏതൊക്കെ സാധനമൊന്നും. ഇപ്പം പറഞ്ഞാൽ അവർക്കും ശല്യമാവും, നിങ്ങൾക്കും ഒന്നും മനസ്സിലാവത്തില്ല. രണ്ടുപേരും രണ്ട് സൈഡിൽ നിന്ന് തകർത്ത് അയക്കുകയാണ് എല്ലാ സാധനവും. അടിക്കുന്ന ആവേശം പൂട്ടുവാനും വേണം, അതില്ലെങ്കിൽ എല്ലാം പോയി. മറ്റന്നാ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഇതാണ് ഇഞ്ചിൻ്റെ ഹൃദയഭാഗം. ഇതിനകത്താണ് സകല സംഭവങ്ങളും ഉള്ളത്. അകത്തെന്തോ പോയി. ശുദ്ധമായ ജലമാണ്, ഇന്നലെ മാറ്റിയതാണ്. ഒരു ഇഞ്ചിനെ ഒട്ടിച്ചപ്പോഴേക്ക് ഈ കളറായി. മുങ്ങി തപ്പുന്നുണ്ട് പോയ സ്ക്രൂവിന് വേണ്ടി. കിട്ടിയോ? കിട്ടി സാധനം കിട്ടി. ചേട്ടൻ ഭയങ്കര കലാകാരനാണ്. ചെണ്ടയടി, ചെണ്ടമേള, ഡ്രം സെറ്റ്, അങ്ങനത്തെ പരിപാടി എല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ എഞ്ചിൻ്റെ ആദ്യത്തെ ബോഡി ഇളക്കിയിട്ടുണ്ട്. ചേട്ടന്മാരെ ഓരോ സാധനങ്ങളായിട്ട് ഇളക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഈ ഹൃദയഭാഗം, അതായത് ഇഞ്ചിൻ്റെ ഇതെന്തോന്ന് പറയും പേര്, ഇഞ്ചിൻ്റെ ഹെഡ് ഇളക്കുമ്പോൾ നമുക്ക് കാണാൻ പിന്നെ. അപ്പോൾ നമ്മുടെ ഹെഡ് പിന്നെ ഇളക്കിയെടുക്കുന്ന രംഗമാണ് ഇപ്പോൾ കണ്ടത്. ഒറ്റ വരിയിൽ സാധനം പൊങ്ങി. അപ്പോൾ ബാക്കി ഇതിനകത്ത് അധികം സാധനങ്ങളൊന്നും ഇല്ലാതെ എനിക്ക് ഇതേ കുറച്ച് വിവരമായിട്ടൊന്നും അറിയത്തില്ല. നമ്മുടെ ചേട്ടന്മാരെല്ലാം പറഞ്ഞു തരും. അകത്തിത്തിരി വെളിച്ചം കുറവാണ്, അതുകൊണ്ട് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വൈശാഖേട്ടൻ ഇഞ്ചിൻ്റെ ഹെഡ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കുറേ സ്ക്രൂ ഉണ്ടല്ലോ, പിടികിട്ടുമോ അല്ലേ? കുളാക്കുമ്പോൾ 2 വർഷം അല്ലേ പണിയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ കടയുടെ മുതലാളി ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ചേട്ടൻ സ്ക്രൂ നെറ്റും ബോൾട്ടും എല്ലാം ഇളക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തുറക്കുന്ന രംഗം. തുറന്നു. ഇതെന്താണ് സാധനം? ഇതാണ് ഹെഡ്. മെയിൻ പോയിന്റാ. ഇത് വാഷർ. കത്തിപ്പോയി പാക്കിങ് കത്തിപ്പോയാണ് കംപ്ലൈൻറ്റ്. അത് കത്തിപ്പോയതാണ് കംപ്ലൈൻറ്റ് ചെയ്യുക. മൊത്തം നോക്കിയാൽ കരി പിടിച്ചൊക്കെ ഇരിക്കുന്നു. പിന്നെ ബ്ലോക്ക് മൊത്തം വരുവാണല്ലോടാ. അത് ബ്ലോക്കിൽ എന്തോ നല്ല രീതിയിൽ പണി കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഓരെടുത്ത് വെച്ചിരിക്കാം. അവൻ എന്തായാലും സെറ്റ് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ എഞ്ചിനിലെ ബ്ലോക്കിൽ നല്ല രീതിയിൽ പണിയുണ്ടാക്കും. നമ്മൾ ഓയിൽ വീക്കി വയ്ക്കുകയാണ്.
ഇതെന്തിനാണ് ഓയിൽ വീത്തി വെക്കുന്നത്? ഇത് സ്റ്റക്ക് ആവാതിരിക്കാൻ വേണ്ടി കേട്ടാ, എഞ്ചിന് സ്റ്റക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ഒഴിച്ച് വെക്കുന്നത്. ഇപ്പം നമ്മുടെ ഓയിൽ എല്ലാ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. പണി ഇവിടെ നിർത്തി വെക്കണ. പിന്നെ ലൈറ്റിൽ പണിയുണ്ടോ? ഇത് കൊടുത്താ ഫേസ് ചെയ്യണോ? അത് ബ്ലോക്കിൽ പണി കിട്ടിയത് കൊണ്ട് തന്നെ നെയ്ത്തിൽ കൊടുക്കണം. അപ്പോൾ അത് കുറച്ച് താമസിക്കും. ബാക്കി പണി പിന്നെ നാളെ ആയിരിക്കും മിക്കവാറും. അപ്പം നമുക്ക് പിന്നെ നാളെ എടുക്കാം ബാക്കി വീഡിയോ. ഈ 2 വില്ലന്മാരാണ് ഇഞ്ചിന് പണി ചെയ്തത്. അണ്ണൻ അപ്പോൾ ഈ അണ്ണൻ പാവാണ്, അതേപോലെ ഈ ചേട്ടനും പാവം തന്നെയാണ്. നമ്മുടെ കൂട്ടുകാർ തന്നെയാണ് രണ്ടുപേരും. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ ആകെ സെറ്റപ്പ്. മൊത്തം പഴയ എഞ്ചിനൊക്കെ കുറേ കിടക്കുന്നുണ്ട്. പണി വെച്ച കാര്യമായിട്ടൊന്നും ഇല്ല. ഇതൊക്കെ വെറുതെ കിടക്കുന്നതാണ്. ആൾക്കാർ കൊണ്ട് കൊടുത്തിട്ട് പണി ചെയ്യാൻ പൈസ ഇല്ലാതെ അങ്ങനെ കൊണ്ടിട്ടിരിക്കുന്ന എഞ്ചിനാണ്. അപ്പോൾ നമ്മുടെ ചേട്ടന്മാർ ബാക്കി പണി ഇനി നാളെ ചെയ്തുള്ളൂ. അപ്പോൾ ആ ബാക്കി പണിയുടെ വീഡിയോ അടുത്തൊരു എപ്പിസോഡായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചേട്ടൻ പിന്നെ അടുത്ത പണിയിൽ പോയിരിക്കുകയാണ്. എല്ലാവിധ ഇഞ്ചിനും ഇവിടെ പണി ചെയ്ത് കൊടുക്കുകയാണ്. എന്ത് കൊടുക്കൂലേ? എല്ലാവിധ ഇഞ്ചിൻ്റെ പണി ഇവിടെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും മിതമായ റേറ്റിൽ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ ഈ സ്ഥലം അടിമലത്രയാണ്. അടിമലത്ര ഫാത്തിമ പള്ളിക്ക് തൊട്ട് സമീപത്ത് നിഞ്ചാസ് ബേക്കറിയുടെ ഓപ്പോസിറ്റാണ് ഈ കട. കടയുടെ ഓണർ ഷാമുഖാണ്. അപ്പോൾ കടയുടെ ഫോൺ നമ്പർ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം, മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.